എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വില്ലൻ വേഷങ്ങളുടെ മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയ നടനാണ് രഞ്ജിത്ത്. നാട്ടുരാജാവ്, രാജമാണിക്യം, ചന്ദ്രോത്സവം തുടങ്ങിയ സിനിമകളിൽ രഞ്ജിത്ത് ചെയ്ത കഥാപാത്രങ്ങൾ ഇന്നും പ്രേക്ഷകരുടെ മനസ്സിലുണ്ട്. ഇന്ന് സീരിയൽ രംഗത്താണ് നടൻ കൂടുതൽ സജീവം. രഞ്ജിത്തിന്റെ ജീവിതവും ഇടയ്ക്ക് ജനശ്രദ്ധ നേടിയിട്ടുണ്ട്. നടി പ്രിയരാമനുമായുള്ള പ്രണയവും വിവാഹവും പിന്നീടുണ്ടായ വേർപിരിയലും ശേഷം വീണ്ടും ഒരുമിക്കൽ തുടങ്ങിയ പല സംഭവങ്ങൾ രഞ്ജിത്തിന്റെ ജീവിതത്തിൽ നടന്നു. 1999 നേസം പുതുസ് എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കുന്നതിനിടെയാണ് രഞ്ജിത്തും പ്രിയരാമനും പ്രണയത്തിലായത്. വൈകാതെ രണ്ടുപേരും വിവാഹ ജീവിതത്തിലേക്ക് കടന്നു. 2 ആൺമക്കളാണ് ദമ്പതികൾക്ക് ജനിച്ചത്. എന്നാൽ വർഷങ്ങൾ കടന്നു പോകവെ രണ്ടുപേർക്കും ഇടയിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തു. 2014 പ്രിയരാമനും രഞ്ജിത്തും വേർപിരിയുകയും ചെയ്തു. മക്കളുടെ ഉത്തരവാദിത്തം പ്രിയരാമൻ ഏറ്റെടുത്തു. മറുവശത്ത് രഞ്ജിത്ത് മറ്റൊരു വിവാഹബന്ധത്തിലേക്ക് കടന്നു. വിവാഹമോചനം നേടിയ വർഷം തന്നെ നടി രാഗസുധയെ രഞ്ജിത്ത് വിവാഹം ചെയ്തു. എന്നാൽ ഒരു വർഷത്തിനുള്ളിൽ ഈ ബന്ധം പിരിഞ്ഞു. പിന്നീട് രഞ്ജിത്ത് പ്രിയരാമനും വീണ്ടും ഒന്നിച്ച് ജീവിക്കുവാനും തീരുമാനിച്ചു. വിവാഹമോചിതരായി 7 വർഷം കഴിഞ്ഞപ്പോഴാണ് രണ്ടുപേരും വീണ്ടും ഒരുമിച്ചത്. അന്ന് വലിയ തോതിൽ ഈ കാര്യം വാർത്താ പ്രാധാന്യം നേടി. വീണ്ടും ഒരുമിക്കാനുള്ള രണ്ടുപേരുടെയും തീരുമാനത്തെ ഏവരും അഭിനന്ദിച്ചു. പ്രിയരാമന്റെ രഞ്ജിത്തിന് വിവാഹമോചനത്തിന് കാരണം എന്തായിരുന്നു എന്ന് സംബന്ധിച്ച് ചില അഭ്യൂഹങ്ങൾ തമിഴ് മാധ്യമങ്ങളിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. രാഗസുധയുമായുള്ള രഞ്ജിത്തിന്റെ അടുപ്പം പ്രിയരാമൻ അറിഞ്ഞതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങിയതെന്നും ഇത് വിവാഹമോചനത്തിൽ കലാശിച്ചെന്നുമാണ് സൂചനകൾ. പിരിഞ്ഞതിന് കാരണം എന്തെന്ന് താരങ്ങൾ തുറന്നു പറഞ്ഞിരുന്നില്ല. എല്ലാം മറന്ന് വീണ്ടും ഇരുവരും ഒന്നിച്ചതിന്റെ സന്തോഷം ആരാധകർക്കുണ്ട്. സിനിമാ രംഗത്ത് പ്രിയരാമനെ ഇപ്പോൾ കാണാറില്ല. തമിഴ് സീരിയലുകളിൽ നടി സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. വല്ലി എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് പ്രിയരാമൻ അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. മലയാളത്തിൽ സൈന്യമാണ് ആദ്യ ചിത്രം. 6-ാം തമ്പുരാനിൽ പ്രിയരാമൻ ചെയ്ത വേഷം ഇന്നും പ്രേക്ഷകർ ഓർക്കുന്നു. കുറച്ച് സമയം മാത്രമേ പ്രിയരാമനെ 6-ാം തമ്പുരാനിൽ കാണുന്നുള്ളൂവെങ്കിലും കഥാപാത്രം വലിയ തോതിൽ ശ്രദ്ധിക്കപ്പെട്ടു. സ്നേഹതീരം, പാവക്കൂത്ത്, ഓർമ്മ തുടങ്ങിയ നിരവധി മലയാള സീരിയലുകളിലും പ്രിയരാമൻ അഭിനയിച്ചിട്ടുണ്ട്. രഞ്ജിത്തുമായുള്ള വിവാഹമോചനത്തിന് ശേഷം നടി രാഗസുധയെ ലൈംലൈറ്റിൽ കണ്ടിട്ടില്ല. 90കളിൽ നിരവധി തമിഴ്, തെലുങ്ക് സിനിമകളിൽ രാഗസുധ അഭിനയിച്ചിട്ടുണ്ട്. അരങ്ങ്, ഭൂമിക ഉൾപ്പെടെ 5ഓളം മലയാള ചിത്രങ്ങളിൽ രാഗസുധ സാന്നിധ്യം അറിയിച്ചു. ഒരു കാലത്ത് തമിഴ് സിനിമകളിൽ നിറസാന്നിധ്യമായിരുന്ന രഞ്ജിത്തിനെ ഇന്ന് സിനിമാ ലോകത്ത് കാണാനില്ല. സീരിയലുകളിലാണ് നടന്നിപ്പോൾ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.